ഹലോ നമസ്കാരം. വയനാട്ടിൽ നിന്നും കൊടകിലേക്കുള്ളൊരു യാത്രയിലാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇരിപ്പ് വെള്ളച്ചാട്ടത്തിലാണ്. മാനന്തവാടിയിൽ നിന്നും 32 കിലോമീറ്റർ ദൂരത്തിലാണ് ഇരിപ്പ് വെള്ളച്ചാട്ടം. വളരെ മനോഹരമായ സ്ഥലമാണ്. ആ കാഴ്ചകൾ നമുക്ക് കാണാം. ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര വയനാടിൻ്റെ സുന്ദരമായ പ്രകൃതിയും കടന്ന് കുരുമുളക് തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും കടന്ന് കർണാടകയിലെ കൊടക് ജില്ലയിലേക്കാണ്. ഇന്ന് ഞാൻ യാത്ര ആരംഭിച്ചത് മാനന്തവാടിയിൽ നിന്നാണ്. മാനന്തവാടിയിൽ നിന്നും കാട്ടിക്കുളം കുട്ട വഴി ബോണിക്കുപ്പ റോഡിലൂടെയാണ് നമ്മുടെ യാത്ര. കർണാടകയിലെ കുടക് ജില്ലയിലൂടെ 2 ദിവസത്തെ യാത്രയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ യാത്രയിലെ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് ഇരിപ്പ് വാട്ടർഫോൾസ് കാണാനാണ്. കർണാടകയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രവും അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഇരിപ്പ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാട്ടിക്കുളം കുട്ട റോഡിലൂടെയാണ്. മാനന്തവാടിയിൽ നിന്നും 10 കിലോമീറ്റർ പിന്നിട്ടാൽ നമ്മൾ കാട്ടിക്കുളത്തെത്തും. കാട്ടിക്കുളം മുതൽ വളരെ മനോഹരമായ റോഡാണ്. റോഡിൻ്റെ 2 ഭാഗത്തും നിരവധി കാപ്പിത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളും നമുക്ക് കാണാൻ കഴിയും. വളരെ ചെറിയ വില്ലേജുകളാണ് ഇവിടെയുള്ളത്. നമ്മുടെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലക്കാർക്ക് വളരെ പെട്ടെന്ന് 1 ഡേ ട്രിപ്പായിട്ട് തന്നെ പോകാൻ പറ്റിയ സ്ഥലമാണ് ഇരിപ്പ് വെള്ളച്ചാട്ടം. കോഴിക്കോട് നിന്നും ഇരിപ്പ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം 130 കിലോമീറ്റർ ആണ്. മാനന്തവാടി വഴിയാണ് ഇരിപ്പിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്താൻ കഴിയുക. കൽപ്പറ്റയിൽ നിന്നും ഇരിപ്പ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം 60 കിലോമീറ്റർ ആണ്. നമ്മുടെ കേരളത്തിൻ്റെ അതിർത്തി വരുന്നത് കുട്ടയിലാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ കർണാടകമാണ്. കുട്ട കഴിഞ്ഞ് മെയിൻ റോഡിന് കുറച്ച് ദൂരം മുന്നോട്ട് ചെല്ലുമ്പോൾ ലെഫ്റ്റിലേക്കുള്ള ചെറിയൊരു റോഡാണ് ഇരിപ്പ് വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. വളരെ ചെറിയൊരു ജംഗ്ഷനാണ്. ചെറിയൊരു ബോർഡ് മാത്രമാണുള്ളത്. വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ ഈ ബോർഡ് കാണുകയുള്ളൂ. കുടക് ജില്ലയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ കാപ്പി കൃഷി തന്നെയാണ്. കാപ്പിത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള വളരെ ചെറിയ ഒരു ഗ്രാമീണ റോഡിലൂടെയാണ് ഇരിപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. വളരെ മനോഹരമായ റൂട്ടാണ്. പക്ഷേ റോഡ് വളരെ ചെറിയ റോഡാണ്. അത്ര മികച്ച റോഡൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം കൊള്ളാം. ഈ റോഡിലൂടെ വേണം നമുക്ക് ഇരിപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി മലയിലാണ് ഇരിപ്പ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് നിരവധി ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശ്രീ രാമേശ്വര ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇത് ഹൈന്ദവ വിശ്വാസികളുടെ ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇരിപ്പ് ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്നതിലുപരി ഹൈന്ദവ വിശ്വാസികളുടെ ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങോട്ടെത്തുന്നത്. ശിവരാത്രി നാളിലാണ് ഈ അമ്പലത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ശിവരാത്രി നാളിൽ ഇവിടെ ഒന്നിച്ചു കൂടാറുണ്ട്. ഇവിടുത്തെ ഇരിപ്പ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മണ തീർത്ഥ എന്ന നദി ഇവിടുത്തെ വിശ്വാസികൾ വളരെ പുണ്യനദിയായിട്ടാണ് കരുതുന്നത്. ഈ നദിയിൽ കുളിച്ചാൽ പാപത്തിൽ നിന്നുള്ള മോചനം ലഭിക്കും എന്ന് ഇവർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് ഈ നദിയിൽ പോയി കുളിച്ച് വൃത്തിയായതിനു ശേഷമാണ് വിശ്വാസികൾ അമ്പലത്തിലേക്ക് എത്തുന്നത്.
ഇവിടെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന സമയം രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. വെള്ളച്ചാട്ടം കാണുവാൻ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ടിക്കറ്റിന് 50 രൂപയാണ് ചാർജ്. അതുപോലെ പാർക്കിംഗ് ഫീയുമുണ്ട്. വൈകിട്ട് 5:30 തിരിച്ച് ഈ ഗേറ്റിലേക്ക് എത്തണമെന്നാണ് ഇവിടുന്ന് നമുക്ക് നൽകുന്ന നിർദ്ദേശം. ഇത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലമായതുകൊണ്ട് ഇവിടെ നോൺ വെജ്, സ്മോക്കിംഗ്, ലിക്വിഡ്സ്, പ്ലാസ്റ്റിക് എന്നിവ പ്രോഹിബിറ്റഡ് ആണ്. പശ്ചിമഘട്ടത്തിലെ ലക്ഷ്മണ തീർത്ഥ എന്ന് പറയുന്ന നദിയിലാണ് ഇവിടുത്തെ വാട്ടർഫോൾസ്. 1 കിലോമീറ്ററോളം ദൂരം നമുക്ക് നടക്കാനുണ്ട്. ചെറിയ കയറ്റമുണ്ട്. ഫ്രണ്ട്സ്, ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിനകത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇത് ആയിരക്കണക്കിന് പക്ഷികളുടെയും പൂമ്പാറ്റകളുടെയും ഔഷധ സസ്യങ്ങളുടെയും ഒരു കേദാര ഭൂമിയാണ്. ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞു ലക്ഷ്മണ തീർത്ഥ എന്ന് പറയുന്ന നദിയിലാണ്. ഇത് കാവേരി നദിയുടെ പോഷക നദിയാണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി വളരെ മനോഹരമായിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ചെറിയൊരു തൂക്കുപാലത്തിലൂടെയാണ്. ടിക്കറ്റ് കൗണ്ടർ മുതൽ ഈ വെള്ളച്ചാട്ടം വരെ തന്നെ വളരെ നന്നായി ഒരു കോൺക്രീറ്റ് റോഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിരവധി ബോർഡുകൾ വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ടുള്ള വിവിധതരം ബോർഡുകളും ഇതിൻ്റെ വശങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ പാമ്പുകളുടെ ശല്യം നന്നായുള്ളൊരു പ്രദേശം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച വാർണിംഗ് ബോർഡുകളും ഇവിടെ നിരവധി സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മണ തീർത്ഥ എന്ന നദിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. അതിങ്ങനെയാണ്: രാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിച്ച് ഇതിലെ ഈ ബ്രഹ്മഗിരി മലകളിലൂടെ നടക്കുന്ന സമയത്ത് രാമന് ദാഹിക്കുകയും ലക്ഷ്മണനോട് കുടിനീര് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ലക്ഷ്മൺ തൻ്റെ അമ്പെടുത്ത് ബ്രഹ്മഗിരി മലകളിലേക്ക് എയ്യുകയും അവിടെ നിന്ന് പുതിയൊരു ഉറവ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ആ വെള്ളം രാമൻ കുടിക്കുകയും തൻ്റെ ദാഹം അകറ്റുകയും ചെയ്തു എന്നാണ് കഥ. അതുകൊണ്ടാണത്രേ ഈ നദിക്ക് ലക്ഷ്മണ തീർത്ഥ എന്ന് പേര് വന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന് എടുത്തെത്തിയിരിക്കുകയാണ്. ഏകദേശം 1 കിലോമീറ്ററോളം നടന്ന് നമ്മളിപ്പോൾ ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഇവിടെ 2 ചാട്ടങ്ങളാണുള്ളത്. അതിൻ്റെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാം. ഇത് ജിമ്പലിലല്ല.
അങ്ങനെ ഇരുപ്പ് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ മനം നിറയെ കണ്ടതിന് ശേഷം മടങ്ങുകയാണ്. ഇനി കുടകിലെ മറ്റൊരു കാഴ്ചയുമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.